ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്, എനിക്ക് രണ്ടൊരു സ്പ്രേ ബോട്ടിൽ കിട്ടിയായിരുന്നു മെൻസിൻ്റെ, എന്തുവാ അതായത് ഇതുപോലെ ആകൃതിയിലുള്ള ഒരു ബോട്ടിൽ, സ്കെൽറ്റായിട്ടൊരു ബോട്ടിൽ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഡ്രസ്സ് ചെയ്യിക്കാം എന്നൊരു ഐഡിയയാണ് തോന്നിയത്. അപ്പോൾ ഞാനത് നിങ്ങൾക്കിവിടെ കാണിച്ചു. ഞാനിപ്പോൾ ഡ്രസ്സ് ഇത് ചെയ്യുന്നത് ഈ കമ്പിളി നൂലിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന കളർ റെഡും വൈറ്റുമാണ്. അപ്പോൾ തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ ക്രോഷിറ്റ് ഇതിൽ ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് എൻ്റെ നോട്ട് ഇടുന്നത്. അതുപോലെ നോട്ട് ഇട്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് ചെയിനിലാണ് ചെയ്യുന്നത് ഫസ്റ്റ്. അപ്പം നമ്മൾ എടുക്കുന്ന ബോട്ടിൽ അനുസരിച്ച് വണ്ണവും ഹൈറ്റും ഒക്കെ അനുസരിച്ചാണ് സ്റ്റിച്ചുകളുടെ എണ്ണം മാറുന്നത്. അപ്പം ഞാനെടുത്ത കുപ്പിയുടെ വണ്ണം, അതായത് ഈ ബോട്ടിൽ സ്പ്രേയുടെ വണ്ണം എന്ന് പറഞ്ഞാൽ ഈ 30 സ്റ്റിച്ചാണ് വേണ്ടി വന്നത്. ഞാൻ അളന്ന് വെച്ചാൽ 30 സ്റ്റിച്ചാണ്, സോറി 30 ചെയിനാണ് എനിക്ക് വേണ്ടി വന്നത്. അപ്പം ഞാൻ 30 ചെയിൻ എടുക്കും. അടുത്ത ഇതിലാണ് ഞാൻ സ്റ്റിച്ച് തുടങ്ങുന്നത്. അപ്പം സ്റ്റാർട്ടിങ്ങിൽ 2 ചെയിൻ കൊടുക്കുന്നു. എന്നിട്ട് 30-ാമത്തെ സ്റ്റിച്ചില്ലേ, ആ 2 ചെയിൻ ഇട്ടിട്ട് 3-ാമത്തെ സ്റ്റിച്ചിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഡബിൾ ക്രോഷേ ചെയ്ത് തുടങ്ങുകയാണ്. ആ ഡബിൾ ക്രോഷേ ആ 30 ചെയിനിലും ഞാൻ ആ ഡബിൾ ക്രോഷേ ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ സ്കർട്ടാണ് ആദ്യം ചെയ്യുന്നത്, സ്കർട്ടിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ 30 ചെയിനിലും ഞാൻ ഡബിൾ ക്രോഷേ ചെയ്ത് കാണിക്കാം. ഇതുപോലെ ഫുള്ള് ചെയ്തെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അടുത്ത ലെവല് 2 ചെയിൻ കൊടുക്കുന്നു, ടേൺ ചെയ്ത് അടുത്ത സെക്കൻഡ് ലെയർ കൊടുക്കുവാണ്. സെക്കൻഡ് ലെയറിൽ ഞാൻ കൊടുക്കുന്നത് 2 ഡബിൾ ക്രോഷിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓരോന്ന് ഒരു ചെയിനിൽ ഓരോ ഡബിൾ ക്രോഷി ആണ്, അടുത്ത ചെയിനിൽ ഞാൻ 2 ഡബിൾ ക്രോഷിയാണ് കൊടുക്കുന്നത്. നമ്മളുടെ സ്കർട്ടൊക്കെ ചെയ്യുമ്പോൾ അംബ്രല്ല കട്ട് ടൈപ്പ് ഇല്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് താഴോട്ട് താഴോട്ട് വീതി കൂട്ടാനുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഡബിൾ ക്രോഷി ചെയ്ത് താഴോട്ട് വീതി കൂട്ടി എടുക്കുവാണ് ഞാൻ. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതിലും ചെയ്തെടുത്തിട്ട് കാണിക്കാം. സെക്കൻഡ് ലെയറും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടോ വളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെയ്തോറും അത് സ്കർട്ടായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ അതുപോലെ തന്നെ ഡബിൾ ക്രോഷ് ചെയ്യുവാണ്. അത് എൻ്റെ മുന്നേ ഫുള്ള് ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ 4 ലെയറായിട്ടുണ്ട്. 4 ലെയറും ഞാൻ ഡബിൾ ക്രോഷ് വെച്ച് ചെയ്ത് രീതി സർക്കിൾ കൂട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ലാസ്റ്റ് 2 ലെയർ ഡബിൾ ഡബിൾ ക്രോഷാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇനി ഞാൻ നെക്സ്റ്റ് ഇതിൽ ചെയ്യുന്നത് ഡബിൾ ക്രോഷ് 1 വീതം എല്ലാ സ്റ്റിച്ചിലും ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നെക്സ്റ്റ് ലെയർ തൊട്ട് എല്ലാം ഡബിൾ ക്രോഷ് ചെയ്യുവാണ്, അതായത് സ്കർട്ട് അംബ്രല്ല ടൈപ്പ് വരാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇനി അടുത്ത ലെവലെന്ന് പറയുന്നത് ഞാൻ പിന്നെ എല്ലാത്തിനും ഡബിൾ ക്രോഷ് ചെയ്യുവാണ്. ഡബിൾ ക്രോഷ് ചെയ്തെടുത്തിട്ട് രണ്ട് ഇതുപോലെ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ലെവലും ഡബിൾ ക്രോഷ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എടുക്കുന്ന കുപ്പിയുടെ ഹൈറ്റ് അനുസരിച്ച് നമ്മൾ ഡബിൾ ക്രോഷ് ചെയ്തെടുക്കണം. ഓരോ ലെയർ താഴോട്ടുള്ള എല്ലാം ഡബിൾ ക്രോഷിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സർക്കിളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്കിത് ജോയിൻ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ജോയിൻ ചെയ്ത് എടുത്ത് സ്ലിപ്പ് സ്റ്റിച്ച് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്കർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ടോപ്പ് ചെയ്തെടുക്കുകയാണ്. അതും ഇതുപോലെ തന്നെ കുപ്പിയുടെ വലിപ്പം അനുസരിച്ച് ആദ്യം ചെയിൻ എത്രയാണെന്ന് ചെയിൻ എടുക്കുകയാണ്. അപ്പോൾ ഈ കുപ്പിക്ക് എനിക്ക് വേണ്ടി വന്നത് 33 സ്റ്റിച്ചാണ് വേണ്ടി വന്നത്. എന്നിട്ട് അതിനകത്താണ് അത് സ്കർട്ട് ചെയ്തത് തന്നെ സ്റ്റാർട്ടിങ് 2 ചെയിൻ കൊടുത്തിട്ട് ഡബിൾ ക്രോഷ് ചെയ്ത് ഞാനിതുപോലെ 2 ലെയർ
ഡബിൾ ക്രോഷേ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ബ്ലൗസിന് സാധാരണ നമ്മൾ സൈഡ് അടിക്കത്തില്ല, ഒതുക്കി എടുക്കുന്നത് പോലെ സ്റ്റിച്ച് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ റെഡ്യൂസ് ചെയ്യുന്ന വെച്ചാൽ 5 സ്റ്റിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് റെഡ്യൂസ്, 5 സ്റ്റിച്ച് കഴിഞ്ഞിട്ട് അടുത്ത റെഡ്യൂസ്. റെഡ്യൂസ് സ്റ്റിച്ച് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ലെയറിലും ഞാൻ അങ്ങനെ റെഡ്യൂസ് സ്റ്റിച്ച് ചെയ്യുകയാണ്. അതായത് ആ പോർഷൻ എനിക്കൊന്ന് ഒതുക്കി കിട്ടാൻ, ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, ബ്ലൗസിന് വേണ്ടിയിട്ട് ഒതുക്കിയെടുക്കാം. നമ്മൾ വണ്ണമൊക്കെ അടിക്കത്തില്ലേ ബ്ലൗസിന്, അതുപോലെ ഒതുക്കി. അപ്പം ഓൾറെഡി ഇതിൽ വണ്ണം അടിക്കുന്നത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിപ്പം താഴെ ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്, മേളിലത്തെ വണ്ണം താഴെയില്ല. റെഡ്യൂസ് സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് കുറച്ച് കൊടുത്തേക്ക് വന്നു. ഇപ്പോൾ ബ്ലൗസിൻ്റെ ഇടമ കണ്ടോ, ആ ഒരു സെൻറ്റർ ഭാഗം ഒതുങ്ങിയിരിക്കും. ഇനി താഴോട്ടുള്ള ഭാഗം സിംഗിൾ ക്രോഷ്യ തന്നെ ഉപയോഗിച്ച് അടുത്ത ലെയർ ചെയ്യുവാണ്. അപ്പോൾ ഉടുപ്പിന് എത്ര ഇറക്കം വേണം എന്നനുസരിച്ചിട്ട് സ്റ്റിച്ച് കൊടുക്കും. ഇതിപ്പം ഞാൻ ഇത്രയും അഡീഷണൽ കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്കിനി ഇത് ജോയിൻ ചെയ്തെടുത്താൽ മതി അടുത്തത്. അപ്പോൾ ഞാനിത് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ജോയിൻ ചെയ്യുന്നത് മറ്റേ സ്കർട്ട് ചെയ്ത മാതിരി തന്നെ സ്റ്റിച്ച് ഉപയോഗിച്ച് ക്ലോസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കൈ സൂചി വെച്ചിട്ട് ഈ ക്രോഷ്യറ്റ് നൂല് കൊരുത്തുകയാണ്. അതിൽ നിന്ന് എളുപ്പം എനിക്കിതാണ് തോന്നിയത്. അപ്പം ബ്ലൗസിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതിന് ഷോൾഡർ ഭാഗം കൊടുക്കുവാണ്. ഷോൾഡർ ഭാഗത്തിന് ഞാൻ വൈറ്റ് ഇട്ട് കൊടുക്കുവാണ്. അത് ഇതേപോലെ സിംഗിൾ ക്രോഷ്യ കൊടുത്ത് 3 സിംഗിൾ ക്രോഷ്യയിൽ ഞാൻ ക്രോഷ്യ 4 ലെയർ കൊടുത്തിട്ട് ഷോൾഡർ എടുത്ത് കൊടുക്കുവാണ്. ബ്ലൗസൊക്കെ ചെയ്ത പോലെ ചെയിൻ കൊടുക്കുന്നതിന് പകരം ഇതിനകത്ത് തന്നെ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് അതിനകത്ത് 4 ലെയർ ചെയ്ത് ബാക്ക് സൈഡ് യോജിപ്പിച്ചെടുക്കുവാണ്. ഇതുപോലെ തന്നെ ഈ ഒരു സൈഡ് ചെയ്ത് തന്നെ നെക്സ്റ്റ് റൈറ്റും ലെഫ്റ്റും ഒന്ന് ഒരു രണ്ട് സൈഡ് ഞാൻ ചെയ്തെടുക്കും. പിന്നെ സ്ലിപ്പ് സ്റ്റിച്ച് ഉപയോഗിച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും ഈ ഒരു സൈഡ് അടുത്ത സൈഡുകൂടെ ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ വെള്ളം ഉപയോഗിച്ചതുകൊണ്ട് എനിക്ക് തോന്നി ഭംഗി ഉടുപ്പിന് ഭംഗി കൂട്ടാൻ ബോർഡറിൽ വൈറ്റ് കൊടുത്താൽ ഭംഗിയാവുമെന്ന് എഴുതിയിട്ട് ഞാൻ സിംഗിൾ ക്രോഷ്യ ഉപയോഗിച്ച് വൈറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് താഴ്ഭാഗത്ത്. അതുപോലെ സ്കർട്ടിലും ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മാച്ചിങ് ആവും. അപ്പോൾ ഞാൻ സ്കർട്ടിലും അതേപോലെ വൈറ്റ് ഉടുപ്പിലും വൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിൽ ഹോട്ട് ഗ്ലൂ വെച്ച് ഒന്ന് ഒട്ടിക്കാം. പക്ഷെ ഹോട്ട് ഗ്ലൂവിൽ എനിക്ക് നിന്നില്ല കേട്ടോ, എനിക്ക് ഡബിൾ ടേപ്പ് വെച്ചാണ് ഞാൻ ഒട്ടിച്ച് നിർത്തിയത്. കാരണം മുകളിലൊക്കെ കുപ്പി എനിക്ക് വെയിറ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിട്ടു. ഉടുപ്പും ഒക്കെ എല്ലാം കറക്റ്റായി വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പം തല ഭാഗത്ത് എന്തോ ഒരു അഭംഗി പോലെ തോന്നി. അപ്പോൾ മുകളിൽ ഒരു അടപ്പില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞ ഒരു പെയിൻറ്റ് ബോട്ടിലെടുത്തിട്ട് അതിന് അതിൻ്റെ അടപ്പ് ഒഴിച്ചിട്ട് ബാക്കി ഭാഗം ഈ ചുമന്ന ക്രോഷ്യറ്റ് നൂല് വെച്ചിട്ട് ചുറ്റിയെടുത്തിട്ട് ഒരു ഹെഡിനായിട്ട് വെച്ചു. ഹെഡ് വെച്ചപ്പോൾ എനിക്ക് തോന്നി തൊപ്പിയും കൂടെ ആയ കൊള്ളാമെന്നാണ്. അങ്ങനെ ഞാൻ തൊപ്പി ചെയ്തു. ഈ തൊപ്പി ചെയ്യുന്നത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടില്ല, കാരണം ഞാൻ കീ ചെയിനു വേണ്ടിയിട്ട് സ്മാൾ തൊപ്പി ഉണ്ടാക്കുന്നത് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടു. അങ്ങനെ ഞാൻ അതിൻ്റെ തൊപ്പിയും റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഞാൻ ആ തൊപ്പിയും ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി വീണ് പോവും. അതുകൊണ്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഇനി അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.